മാതുസ്സപത്നാസുദുരുക്തിവിദ്ധം ശ്വസന്ദുഷാദണ്ഡഹതോ യദാഹി ഹിത്വാമിഷന്ദം വിതരം സന്നവാദം ജഗാമമാതു പ്രഴുതം സകാശം. മാതുസ്സപത്നാസുദുരുക്തിവിദ്ധം ശ്വസന്ദുഷാദണ്ഡഹതോ യദാഹി. ഒരു പാമ്പിന്റെ തലയ്ക്കടിച്ചു കഴിഞ്ഞാൽ ആ പാമ്പിനെത്ര വേദനിക്കുമോ, അതുപോലെ ആ ചെറിയമ്മയുടെ വാക്കുകള് ആ ഉണ്ണിയുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് അച്ഛന്റെ മുഖത്തേക്ക് നോക്കിയെങ്കിലും അച്ഛനിൽ നിന്നൊന്നും കിട്ടാതെ വന്നപ്പോ അമ്മയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ട് തം നിശ്വസന്തം സ്വരിതാദരോഷ്ടം സ്വനീതിരുത്സംഗുക്യ ബാലം നിശമ്യതൽ പൗരമുഖാന്നിതാന്തം സാവ്യവ്യതയൽ ഗതിതം സപത്യാം. ആ അമ്മയുടെ അടുത്തെത്തിയപ്പോ അമ്മ ചോദിച്ചു, എന്താ ഉണ്ണി, എന്താ ഇങ്ങനെ കരഞ്ഞു വരുന്നത്, എന്തു പറ്റി ഉണ്ണിക്ക്? അമ്മ കരുതി കളിച്ചു വീണിട്ടെങ്കിലും അങ്ങനെ എങ്ങനെയെങ്കിലും വീണതായിരിക്കാം, അതുകൊണ്ടായിരിക്കും കുട്ടി കരയുന്നത്, കുട്ടികളല്ലേ വികൃതി കാണിച്ചിട്ടുണ്ടാവും എന്നൊക്കെ കരുതി അമ്മ. ആ കുട്ടിയുടെ തലയിൽ തലോടിക്കൊണ്ട് മൂർധാവി ചുംബിച്ചുകൊണ്ട് എന്താ ഉണ്ണി പറ്റിയത് എന്ന്. കുട്ടിയാണെങ്കിൽ പറയാൻ പറ്റാതെ വിതുമ്പി വിതുമ്പി കരയാണ്. ആതങ്കം തന്റെ മടിയിൽ പിടിച്ചിരുത്തി ഉണ്ണി അമ്മ തലയിൽ തലോടിയപ്പോഴേക്കും അവിടെ നിന്ന് ചില ജോലിക്കാരൊക്കെ വന്നിട്ട് തോഴിമാരൊക്കെ വന്നിട്ട് ഈ വിവരം അങ്ങോട്ട് പറഞ്ഞു, ഇങ്ങനെയാണ് കുട്ടി സംഭവം ഉണ്ടായത് എന്ന്, അതുകൊണ്ട് ആ കുട്ടി കരഞ്ഞിരിക്കുന്നത് എന്ന്. അത് കേട്ടതും ആ അമ്മയുടെ മനസ്സ് ഒരു നിമിഷം ഒന്ന് വേദനിച്ചു. ഓ, ഇത്രയൊന്നും ഈ കുട്ടിയോട് പറയേണ്ടിയില്ലായിരുന്നു, ഇങ്ങനെയൊക്കെ അവഗണിച്ചാലും ഇങ്ങനെ വേദനിപ്പിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ? സോത്സൃജ്യ ധൈര്യം വിലലാപശോകം ദാവാക്മിനാ ദാവലദേവ ബാലാം വാക്യം സപത്നാ സ്മരതി സരോജ ശ്രേയാദൃശ ബാഷ്പകലാമുവാഹം. ഒരു നിമിഷം ധൈര്യം ചോർന്നു പോയ അമ്മ ഉണ്ണിയെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, ഉണ്ണി, അമ്മയ്ക്ക് പറയാൻ പറ്റുന്നില്ലേ ഉണ്ണിയോട്? അമ്മ കുറച്ചു നേരം തന്റെ ഉള്ളിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് ദീർഘം ശ്വസന്തി വ്രജനസ്യ ഭാരം അവശ്യതി ബാലകമാഹബാല മാമംഗളം താത പരേശമം സ്തം ഭുക്തേ ജനോയൽ പരദുഃഖതസ്ഥൽ. ദീർഘം ശ്വസന്തി, തന്റെ ശ്രദ്ധ ഒരു നിമിഷം ശ്വാസത്തിലേക്ക് കൊണ്ടുവന്ന് ദീർഘമായി ശ്വസിച്ചുകൊണ്ട് ആ ഉണ്ണിയെ തലോടിക്കൊണ്ട് പറഞ്ഞു, മാമംഗളം താത പരേശമം സ്താം. ഉണ്ണി, ചെറിയമ്മയുടെ നേരെ വിരോധം തോന്നരുത്, ചെറിയമ്മയുടെ നേരെ അല്പം പോലും ഉണ്ണിക്ക് വിദ്വേഷം തോന്നരുത്, ഉണ്ണിയുടെ മനസ്സിൽ വെറുപ്പ് തോന്നരുത്. കാരണം ഭുങ്ക്തേ ജനോയൽ പരദുഃഖതസ്ഥൽ, നാം ആർക്ക് പരദുഃഖം കൊടുക്കുന്നു അത് നമ്മൾ തന്നെ ഭുങ്ക്തേ പൂജിക്കേണ്ടി വരുന്നു. മനസ്സിലാവുന്നുണ്ടോ? നാം കൊടുക്കുന്ന ദുഃഖം അത് നമ്മുടെ നേരെ തന്നെ തിരിച്ചു വരുന്നു. നോക്കൂ, ഈ ആൽബർട്ട് ഐൻസ്റ്റീൻ ഒക്കെ ഉണ്ടല്ലോ, ഈ ആക്ഷൻ റിയാക്ഷൻ ഒക്കെ കണ്ടെത്തുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ പൂർവികന്മാർക്ക് നല്ല ബോധ്യമുണ്ട്. നമ്മുടെ ഉള്ളിൽ നിന്നൊരു നെഗറ്റീവ് എനർജി പോയാൽ അത് നമുക്ക് തന്നെ തിരിച്ചു വരുന്നുള്ളത്. അപ്പൊ നമ്മൾ അത്ര അലേർട്ടായിട്ട് നമ്മൾ ജീവിക്കാൻ തുടങ്ങണം. നമ്മളൊരാളെ വേദനിപ്പിക്കുകയും വേദനിപ്പിക്കുന്ന ചിന്തകളും മതി. അതുകൊണ്ടാണല്ലോ കായേന വാച മനസ്സാന്ന് പറഞ്ഞത്. മനസ്സുകൊണ്ട് പോലും നമുക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള വിചാരം വെച്ചാൽ അത് നമ്മുടെ നേരെ തിരിച്ചു വരുന്നുള്ളതാണ്. നമ്മൾ അറിയുന്നില്ല പലപ്പോഴും. നോക്കൂ, ഈ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ചിന്തിച്ച് മാറ്റം വരുത്തിയില്ലെങ്കിലല്ലോ നമ്മൾ തന്നെ ദുഃഖിക്കും. പലപ്പോഴും നമ്മുടെ ഭാഗ്യങ്ങൾ തട്ടി മാറ്റുന്നത് നമ്മൾ മറ്റുള്ളവരുടെ നേരെ അയക്കുന്ന ഈ നെഗറ്റീവ് എനർജിയാണ്. അത് തിരിച്ചു വന്നേ പറ്റുള്ളൂ. കാരണം പ്രകൃതിയുടെ നിയമം അനുസരിച്ച് ഏത് ആക്ഷൻ ഉണ്ടായാലും അതിനൊരു റിയാക്ഷൻ വരണം. അപ്പൊ എന്റെ മനസ്സിൽ നിന്ന് നിങ്ങളുടെ നേരെ ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജി ഇന്നല്ലെങ്കിൽ നാളെ എനിക്ക് തിരിച്ചു വരണം. നമ്മൾ നോക്കൂ, ഭാരതത്തിലേക്കും മറ്റുള്ള കഥകളിലേക്കും ഒക്കെ നോക്കൂ, നിങ്ങൾക്കത് കാണാം. സീതാദേവി ലക്ഷ്മണനെ വേദനിപ്പിച്ചതിന് എല്ലാവരുടെ മുന്നിലും വെച്ച് സീത അപമാനിക്കപ്പെട്ടു, ഉണ്ടോ ഇല്ലേ? ഒരു ബാലിയെ രാമൻ അമ്പ് ചെയ്ത് കൊന്നിട്ടുണ്ടെങ്കിൽ ഒരു വേടൻ കൃഷ്ണനെ അമ്പ് ചെയ്ത് കൊല്ലണം? പൂർണ്ണാവതാര പുരുഷനല്ലേ, എന്തിനു അമ്പേറ്റിട്ട് മരിക്കണം? ഇതാണ് പ്രകൃതിയുടെ നിയമം. ശ്രീകൃഷ്ണ ഭഗവാന്റെ ആ ചരിത്രത്തിലൂടെ നിങ്ങൾ കടന്നു നോക്കിക്കഴിഞ്ഞാലല്ലോ ഇതെല്ലാം കാണാൻ സാധിക്കും. ഭഗവാന്റെ മക്കൾ സജ്ജനങ്ങളെ വേദനിപ്പിച്ചപ്പോ ആ സജ്ജനങ്ങളുടെ ശാപം കുലനാശത്തിലേക്ക് എത്തിച്ചു. എവിടെ നോക്കിയാലും നമുക്ക് കാണാം നമ്മളിൽ നിന്നൊരു നെഗറ്റീവ് എനർജി പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് നമ്മളിലേക്ക് തന്നെ എന്തെങ്കിലും വരും. ഈ ജന്മം അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ജന്മം തിരിച്ചു വരും. അതുകൊണ്ട് ഉണ്ണി, ഉണ്ണിയുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കണം. മാമംഗളം താത
പരേശമംസ്താം ഭുക്തേജനോം പരദുഃഖതസ്ഥൽ. മറ്റൊരാൾക്ക് പരദുഃഖം, മറ്റൊരാൾക്ക് ദുഃഖം കൊടുത്തു കഴിഞ്ഞാൽ അത് അവനവൻ തന്നെ ഭുജിക്കേണ്ടി വരും ഉണ്ണി. അതുകൊണ്ട് ഉണ്ണിയുടെ മനസ്സിൽ വിദ്വേഷം ഉണ്ടാവരുത്. സത്യം സുരിച്ചാഭിഹിതം ഭവാൻമേ യൽ ദുർഭഗായ ഉദരേ ഗൃഹീതാം സ്തന്യേന വൃദ്ധസ്സ വിലജ്ജതേയം ഭാരീതിവാവോടു മിടസ്പതിമ്പം. സത്യം സുരിച്ചാഭിഹിതം. സുരുചി മാതാവ് പറഞ്ഞത് സത്യമാണ് ഉണ്ണി. ഈ അമ്മയെ, അച്ഛനുണ്ടല്ലോ, ഭാര്യ ദിവാവോടും എന്നെ ഭാര്യയെന്ന് പോലും കണക്കാക്കാൻ അച്ഛന് സാധിച്ചിട്ടില്ല. എന്നെപ്പോലും ആദരിച്ചിരുന്നില്ല നിന്റെ അച്ഛൻ. പിന്നെ ഉണ്ടോ ഉണ്ണി ഈ ഭാഗ്യം കെട്ടവളുടെ ഗർഭപാത്രത്തിൽ വന്ന് വീണ നിന്നെ ആദരിക്കുന്നത്? അവരിൽ നിന്നൊക്കെ നമ്മൾ അത്രയൊക്കെ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ ഉണ്ണി. അവരൊക്കെ നമ്മളെ കൈവിട്ടു എന്ന് വെച്ചിട്ട് അതിലൊന്നും വേദനിക്കാനില്ല. കാരണം എന്നെ തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു അച്ഛൻ, പിന്നെ ഉണ്ണിയെ കൈവിടാണ്ടിരിക്കൂ. പക്ഷെ ഉണ്ണി ഒന്നുണ്ട്, ആരൊക്കെ നമ്മളെ കൈവിട്ടാലും നമ്മളെ കൈവിടാത്തതായിട്ട് നമ്മുടെ കൂടെ ഒരു ശക്തിയുണ്ട്. അത് ഉണ്ണി മറക്കരുത്. ആരാണത്?